ഒരു എച്ച് ഡി ജോയിൻ്റ്, അതായത് എച്ച് ഡി പൈപ്പിന് ജോയിൻ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണിത്. എച്ച് ഡി പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ സാധാരണ ഒരു പ്ലംബറെ സഹായമില്ലാതെ വീട്ടുകാർക്ക് തന്നെ ഇതുപോലുള്ള ഒരു ജോയിൻ്റ് വാങ്ങിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ജോയിൻ്റ് ചെയ്യാൻ പറ്റും. ഇത് ഒട്ടിക്കണ സിസ്റ്റമല്ല, ഇത് ജസ്റ്റ് ടൈറ്റ് ചെയ്യുക. ഒരു നെട്ടും റിങ്ങും ഒക്കെ ഇട്ടതിന് ശേഷം ടൈറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇതുപോലൊക്കെ ജോയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.